ഇൻഷാദെ ഇതെങ്ങനെ നമ്മളെ തലേക്ക് വന്ന് വീഴുവോ? 10,000-2000 കൊല്ലമായിട്ട് ഇത് വീണിട്ടില്ല. ഇന്ന് വീഴുകയാണ് അങ്ങോട്ട് ഇത് വീകട്ടെ. മറിഞ്ഞ് കിടന്ന് മറിഞ്ഞ് കീഞ്ഞ് പാഞ്ഞ് ലോകം മാറി വേലി ചാടി വളപ്പ് മാറി തേടി ചാഞ്ഞ തോടി ചാടി മെയ്യറിഞ്ഞ് കാലറിഞ്ഞ് ഞാനകന്ന പാത മാറി കാലിലായ ചോടി മണ്ണ് തട്ടി മാറ്റി ഞാൻ അലഞ്ഞ് കൂടി വിട്ട റൂഹ് മാറി കാറ പൊള്ളി മൂർച്ചയേറി ചിന്തയൊന്നൊരുന്നമൊന്ന് വന്നളഞ്ഞ് മുന്നിലിന്ന് വേക്കപ്പിന്റെ മോനത്തേക്ക് മൂഷിലായി കോളിംഗ് ആയി ഫക്ക് മെനി ain't stuck with any South in the East guy